ഈസി വെജ് ഓംലെറ്റ് ആണ് ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബേസിൻ ഫ്ലവർ ആണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്. പിന്നെ മൈദ, പെപ്പർ പൗഡർ, ഉപ്പ്, അതൊക്കെ. പിന്നെ ബേക്കിംഗ് പൗഡർ വരുന്നുണ്ട്. അതില്ലാന്ന് വെച്ചാൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ കുറച്ച് സോഫ്റ്റ്നെസ് കുറയുന്നേ ഉള്ളൂ. പിന്നെ ഇത് കൂടാതെ നമുക്ക് വെജിറ്റബിൾസ് അഡീഷണൽ ക്യാരറ്റൊക്കെ ആഡ് ചെയ്യാം. ആദ്യം ബേസിൻ പൗഡർ, മൈദ, പിന്നെ വെള്ളം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഒട്ടും ലംസ് ഇല്ലാതെ ഇളക്കണം. പിന്നെ സോൾട്ട്, ബേക്കിംഗ് പൗഡർ, വെജിറ്റബിൾ ഓംലെറ്റിന്റെ പാട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ബാറ്റർ ചേർക്കാം. എന്നിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇതിൻ്റെ മുകളിൽ ചുമ്മാ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാവേ. കുറച്ച് അവിടെ വീണിട്ടുണ്ട്. അതപ്പോൾ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് സിമ്മിൽ അടച്ചു വെച്ച് വേവിക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റും കൂടെ വേവാനായിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഓംലെറ്റ് ആയിട്ടുണ്ട്.